എന്താണ് ക്രിക്കറ്റിലെ ഈ ഫാബുലസ് ഫോർ? ക്രിക്കറ്റിലെ അടുത്ത ഫാബുലസ് ഫോർ ആരെല്ലാമായിരിക്കുമെന്ന് പ്രവചിച്ച് ന്യൂസിലൻഡിന്റെ സൂപ്പർ താരവും മേൽപ്പറഞ്ഞ ഫാബുലസ് ഫോറിലെ അംഗവുമായ കെയ്ൻ വില്യംസൺ, ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലി, ആസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്ത്, ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് കൂടാതെ കെയ്ൻ വില്യംസൺ എന്നിവരാണ് ക്രിക്കറ്റ് ലോകത്തെ ഫാബുലസ് ഫോർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ടെസ്റ്റ് ഫോർമാറ്റിൽ ഒരു പതിറ്റാണ്ടോളം അടക്കി ഭരിച്ച ഫാബുലസ് ഫോറിലെ എല്ലാ താരങ്ങളും കരിയറിലെ അവസാന ഘട്ടത്തിലാണ്. ഇന്ത്യൻ ഇതിഹാസ താരം വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഇതിനോടകം വിരമിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പുതിയ ഫാബ് ഫോറിനെ തിരഞ്ഞെടുത്ത് വില്യംസൺ രംഗത്തെത്തിയത്. രണ്ട് ഇന്ത്യൻ താരങ്ങളെയാണ് പുതിയ ഫാബുലസ് ഫോറിൽ കെയ്ൻ വില്യംസൺ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ, ടെസ്റ്റ് ടീം നായകൻ ശുഭ്മാൻ ഗിൽ, ഇംഗ്ലണ്ട് താരം ഹാരി ബ്രൂക്ക്, ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്ര എന്നീ താരങ്ങളെയാണ് അടുത്ത ഫാബുലസ് ഫോറായി കെയ്ൻ വില്യംസൺ തിരഞ്ഞെടുത്തത്. ഓസ്ട്രേലിയൻ താരം കാമറൂൺ ഗ്രീനിനെയും ഈ കൂട്ടത്തിൽ പരിഗണിക്കാവുന്നതാണെന്നും എന്നാൽ 3 ഫോർമാറ്റിലും ഒരുപോലെ തിളങ്ങുന്നവർ ഇവരാണെന്നും വില്യംസൺ ക്രിക്ക് ഇൻഫോയോട് പറഞ്ഞു. അടുത്തിടെ നിലവിലെ ഫാബ് ഫോറിലെ ഏറ്റവും മികച്ച ബാറ്റർ വിരാട് കോഹ്ലിയാണെന്ന് ദക്ഷിണാഫ്രിക്കൻ മുൻ താരം ഡാരിൻ കള്ളിനൻ പറഞ്ഞിരുന്നു. സ്റ്റീവ് സ്മിത്തിനോടും ജോ റൂട്ടിനോടും കെയ്ൻ വില്യംസിനോടുമുള്ള എല്ലാ ആദരവും വെച്ചാണ് താൻ ഇത് പറയുന്നതെന്നും 3 ഫോർമാറ്റിലും ഒരുപോലെ മികവ് കാട്ടി എന്നത് മാത്രമല്ല, ക്യാപ്റ്റന്റെ ഉത്തരവാദിത്വവും പ്രതീക്ഷകളുടെ ഭാരവും കണക്കിലെടുത്താണ് താൻ ഇത് പറയുന്നതെന്നും കള്ളിനൻ കൂട്ടിച്ചേർത്തു. സച്ചിന് ശേഷം ആരെന്നുള്ള ഇന്ത്യൻ ജനതയുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു വിരാട് കോഹ്ലി. കിങ് കോഹ്ലി എന്ന പട്ടം അദ്ദേഹത്തിന് പിന്നീട് ആരാധകർ ചാർത്തി നൽകിയതും ചരിത്രം. ഇപ്പോൾ കോഹ്ലിയുടെ പകരക്കാരനായി ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഒന്നടങ്കം പറയുന്ന ഒറ്റ പേരാണ് 25-കാരനായ ശുഭ്മാൻ ഗിൽ. സച്ചിന്റെ നിരവധി റെക്കോർഡുകൾ കോഹ്ലി മറികടക്കുന്നത് പോലെ കോഹ്ലിയുടെ പല റെക്കോർഡുകളും ഇതിനോടകം തന്നെ ഗിൽ മറികടക്കുകയും ചെയ്തു. സച്ചിനെ ക്രിക്കറ്റിന്റെ ദൈവമെന്നും കോഹ്ലിയെ ക്രിക്കറ്റിന്റെ രാജാവെന്നും വാഴ്ത്തിയ ആരാധകർ ഗില്ലിനെ എന്താവും വിളിക്കുക എന്നത് കണ്ടു തന്നെ അറിയാം. കാലം തെളിയിക്കട്ടെ.